മഞ്ഞൾ പ്രസാദത്തിന്റെ കുളിർമയുള്ളൊരു മന്ദഹാസവുമായി ഇടവഴിയിൽ ഇന്നലെ പോലും കണ്ട നാട്ടഴകിന്റെ പര്യായമായ പെൺകിടാവ്. അതായിരുന്നു പ്രേക്ഷകന് മോനിഷ. അടുത്ത വീട്ടിലെ ആ പെൺകുട്ടിയെ സ്നേഹിച്ച് കൊതി തീർന്നില്ല. അതിനു മുന്നേ അഭിനയപൂർണതയുടെ ആ കമലദളം കൊഴിഞ്ഞു. 30 ആണ്ടുകൾ പിന്നിട്ടു. എന്നിട്ടും തീവ്രനൊമ്പരത്തിന്റെ ഉണങ്ങാത്ത നഖക്ഷതം പോലെ മോനിഷയുടെ വിയോഗം പ്രേക്ഷകനെ ഇന്നും നീറ്റുന്നു. നാരായണൻ ഉണ്ണിയുടെയും ശ്രീദേവിയുടെയും മകളായി 1971 മോനിഷ പിറന്നു. മോനിഷ എന്ന പേരിനർത്ഥം മനസ്സിന്റെ അഭിലാഷം എന്നായിരുന്നു. കുഞ്ഞുനാളിൽ തന്നെ അമ്മ മകൾക്ക് ചിലങ്കകൾ അപൂർവ സമ്മാനമായി നൽകി. ആദ്യ ചുവടുകൾ മോനിഷ ഹൃദിസ്ഥമാക്കിയതും അമ്മയിൽ നിന്ന്. മികച്ച നർത്തകിക്ക് കർണാടക സർക്കാർ നൽകുന്ന കൗശിക് പുരസ്കാരം 14 വയസ്സിൽ മോനിഷ കൈയെത്തിപ്പിടിച്ചു. 1986 എവർഗ്രീൻ ഹിറ്റ് നഖക്ഷതങ്ങളിലൂടെ ഈ സൗന്ദര്യധാമം മലയാള സിനിമയിലുമെത്തി. വിപണന മൂല്യം ഏറെയുള്ള ബാല്യക്കാരിയുടെ പ്രണയവും പ്രണയഭംഗവും തനിമ ചോരാതെ ദൃശ്യവൽക്കരിക്കപ്പെട്ട ചിത്രത്തിൽ ആഖ്യാന പശ്ചാത്തലത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ മോനിഷ കഥാപാത്രവുമായി ഇഴുകിച്ചേർന്നു. കൗമാരകുസൃതിയും പ്രണയഭാവവും ഒളിച്ചു കളിക്കുന്ന മുഗലാവണ്യം, അഭിനയകലയുടെ അകവും പുറവുമറിഞ്ഞ താൻപോരിമ, ഈ ബാംഗ്ലൂർക്കാരി പെൺകുട്ടി മലയാള സിനിമയുടെ ശ്രദ്ധാകേന്ദ്രമായി മാറി. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് പരിചയപ്പെട്ട രാമു വിധിയുടെ മലക്കം മറിച്ചിലിൽ ഗൗരി വീട്ടുജോലി ചെയ്യുന്ന വീട്ടിൽ വേലക്കാരനായി എത്തുമ്പോൾ അവൾ തരളിതയാവുന്നു. കൊച്ചു കവി കൂടിയായ രാമുവിനോട് ഗൗരിക്ക് മനസ്സു നിറയെ സ്നേഹം. പക്ഷേ കടപ്പാടുകളുടെ ബന്ധനത്തിൽ രാമുവിനെ അവൾക്ക് യജമാനന്റെ ഊമയായ മകൾക്കു വേണ്ടി വിട്ടുകൊടുക്കേണ്ടി വരുന്നു. രാമുവായി വിനീതും ലക്ഷ്മിയായി സലീമയും ഏറെ തിളങ്ങിയെങ്കിലും രൂപഭാവങ്ങളുടെ ആകർഷകത്വം കൊണ്ട് മോനിഷയാണ് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചെടുത്തത്. ഏറ്റവും നല്ല നടിക്കുള്ള ഉർവശി അവാർഡും ചിത്രം മോനിഷയ്ക്ക് സമ്മാനിച്ചു. പ്രദർശനശാലകളെ ഇളക്കിമറിച്ച ചിത്രമായിരുന്നു നഖക്ഷതങ്ങൾ. ആ സിനിമയിലൂടെ സ്ഥാപിച്ചെടുത്ത ലാളിത്യമാർന്ന അഭിനയ ഭാഷയ്ക്ക് പുനരുൽപാദനം ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങളാണ് പിന്നീട് നടിയെ തേടിയെത്തിയത്. അക്ഷരാർത്ഥത്തിൽ നഖക്ഷതങ്ങൾ മോനിഷയെ ടൈപ്പ് നായികയാക്കി മാറ്റി. 80കളുടെ അന്ത്യത്തിൽ പാവം പിടിച്ച പെൺകുട്ടികളെ തുടർച്ചയായി അവതരിപ്പിക്കേണ്ടി വന്നു. പ്രതാപ് പോത്തൻ സംവിധാനം ചെയ്ത ഋതുഭേദത്തിലൂടെ വീണ്ടും MT നായികയാവാനുള്ള സൗഭാഗ്യം മോനിഷയ്ക്ക് കൈവന്നു. ഇലകന് മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ഋതുഭേദം മോനിഷയ്ക്ക് പക്ഷേ കരിയറിലെ ഫ്ലോപ്പ് ചിത്രം എന്ന അപഖ്യാതിയാണ് നൽകിയത്. നഖക്ഷതങ്ങൾക്കു ശേഷം വിനീതും മോനിഷയും പ്രണയജോടികളാവുന്നു എന്ന ആകർഷകത്വം എൻ ശങ്കരൻ നായരുടെ കനകാംബരങ്ങൾക്ക് ഏറെ പ്രതീക്ഷ പകർന്നിരുന്നു. 88 പുറത്തിറങ്ങിയ ഈ ചലച്ചിത്രം ആഖ്യാനത്തിലും പ്രമേയത്തിലും പക്ഷേ അമ്പയെ പരാജയമായി മാറി. ജോഷിയുടെ സായം സന്ധ്യയിൽ കാമുകന്റെ കൊലക്കത്തിക്കിരയാവുന്ന യുവതിയുടെ വേഷവും മോനിഷ അവിസ്മരണീയമാക്കി. സിനിമ പക്ഷേ വിജയിച്ചില്ല. മോഹൻലാലിന്റെ ആര്യനിൽ ഏതാനും സീനുകളിലേ മോനിഷ വരുന്നുള്ളൂ. പക്ഷേ പൊന്മുരളിയൂതും കാറ്റിലെന്ന ഗാനരംഗത്തിലൂടെ ആര്യനിൽ സാന്നിധ്യമറിയിക്കാൻ മോനിഷയ്ക്ക് കഴിഞ്ഞു. കൊച്ചിനനീഫയുടെ വീണമീട്ടിയ വിലങ്ങുകളിൽ റഹ്മാൻ, ലിസി, ഉർവശി എന്നിവർക്കൊപ്പം മോനിഷയും ഒരു കഥാപാത്രമായി. പൈങ്കിളിക്കഥയുടെ എല്ലാ ദുർഗന്ധവും വമിപ്പിച്ച ചിത്രം നടിയുടെ കരിയറിന് ഒരു ഗുണവും ചെയ്തില്ല. കെ മധുവിന്റെ അധിപനിൽ ബലാത്കാരത്തിനിരയാവുന്ന പെൺകുട്ടിയായും മോനിഷ വന്നുപോയി. നഖക്ഷതങ്ങളുടെ തമിഴ്മേക്കായ പൂക്കൾ വിടം തോതിലൂടെ കോളിവുഡിലേക്ക് നടി പ്രവേശിച്ചെങ്കിലും ഖുശ്ബുവും ഭാനുപ്രയയും രാധയും നൽകിയ ഗ്ലാമർ പ്രകടനത്തിൽ അവർ അപ്രസക്തയായി. ഏതാനും കന്നഡ ചിത്രങ്ങളിലും തെലുങ്ക് ചിത്രങ്ങളിലും മോനിഷ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചു. 90കളുടെ തുടക്കത്തിൽ കാമ്പില്ലാത്ത വേഷങ്ങൾ ഒരു ഘോഷയാത്ര പോലെ മോനിഷയെ തേടിയെത്തി. തരാതരം നോക്കാതെ അവയെല്ലാം സ്വീകരിച്ച് താരമൂല്യം നടി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഇക്കാലയളവിൽ മോനിഷയ്ക്ക് ലഭിച്ച മികച്ച വേഷമായിരുന്നു പെരുന്തച്ഛനിലെ ഉണ്ണിമായ. സവർണമനകളിലെ നിത്യകാഴ്ച എന്നോണമുള്ള കഥാപാത്രമായിരുന്നു പെരുന്തച്ഛനിലെ ഉണ്ണിമായ. മനയിലെ ഉരുളൻ തൂണുകൾക്ക് പിറകിൽ പാതി മറഞ്ഞ് കാമനകൾ ഉള്ളിലൊളിപ്പിക്കേണ്ടി വരുന്ന തമ്പുരാട്ടിമാരുടെ നഷ്ടസ്വപ്നങ്ങൾ യഥാർത്ഥമായി ആവിഷ്കരിക്കാൻ പെരുന്തച്ഛനിലൂടെ നടിക്ക് കഴിഞ്ഞു. സാഫല്യമടയാത്തൊരു പ്രണയത്തിന്റെ വേദനകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കഥാപാത്രമായി കടവിലും നടി തിളങ്ങി. ജയരാജന്റെ കുടുംബസമേതത്തിലും ചന്ദ്രശേഖരന്റെ ഒരു കൊച്ചു ഭൂമികുലുക്കത്തിലും നായികാവേഷങ്ങൾ ഭദ്രമാക്കിയ നടി കയ്യടി നേടി. MT സേതുമാധവൻ ടീമിന്റെ വേനൽക്കിനാവുകളിലെ നളിനിയും മോനിഷയുടെ ശ്രദ്ധേയ വേഷമാണ്. ഗീതനായികയായ കുറുപ്പിന്റെ കണക്ക് പുസ്തകത്തിലും രംഭനായികയായ ചമ്പക്കുളം തച്ചനിലും അപ്രധാന വേഷങ്ങളാണ് നടിക്ക് ലഭിച്ചത്. ഷാജി കൈലാസിന്റെ തലസ്ഥാനത്തിലും ഇതേ ദുര്യോഗം മോനിഷയെ വേട്ടയാടി. കൊമേഴ്ഷ്യൽ സിനിമകളിലെ മോനിഷയുടെ ഏറ്റവും മികച്ച പ്രകടനം സിബിമലയിലിന്റെ കമലദളത്തിലാണ്. തന്റെ അധ്യാപകനെ ആദ്യം തെറ്റിദ്ധരിച്ച് ഒടുവിൽ അയാളിൽ പ്രണയപരവശയാവുന്ന മാളവികയെ മോനിഷ ഗംഭീരമാക്കി.
ചപ്പടി വിദ്യയിൽ എൽസ എന്ന കഥാപാത്രം അവതരിപ്പിച്ച് തിരിച്ചു പോകുമ്പോൾ ഒരു കാറപകടത്തിന്റെ രൂപത്തിൽ മരണം മോനിഷയുടെ കൈപിടിച്ചു. 1992 ഡിസംബർ 5 മോനിഷ എന്ന ആ സുന്ദര പുഷ്പം കൊഴിഞ്ഞത്.